ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യേശുവിനെ സ്നേഹിക്കുന്ന സകലരുടെയും ഉള്ളിൽ ദിനം പ്രതി മരിക്കേണ്ട ഒരു മനുഷ്യനുണ്ട്. പരിഹാസങ്ങൾ, ഭീഷണികൾ, ഒറ്റപ്പെടലുകൾ, അവഗണനകൾ തുടങ്ങിയവ നമ്മുടെ ചുറ്റിനും ഉയരുമ്പോൾ പതറരുത്, പിന്തിരിയരുത്, മുഖം വാടരുത്, കരയരുത്. ക്രിസ്തു ശിഷ്യന് ആവശ്യമായിരിക്കുന്നത് സഹനമാണ്. പ്രതികരിക്കുവാൻ കഴിവുണ്ടായിട്ടും വായെ തുറക്കാതെ ഇരിക്കുന്നതാണ് ക്രിസ്തീയ രീതി. ലോകം നമ്മുടെ നാഥനായ യേശുവിന് നൽകിയതിനേക്കാളും കൂടുതൽ ഒന്നും നാം പ്രതീക്ഷിക്കരുത്. നമുക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി തന്ന കർത്തനെ അനുഗമിക്കുന്നത് നമ്മുടെ മഹാഭാഗ്യമാണ്. നമ്മുടെ ക്രൂശെടുത്ത് നാഥനെ അനുഗമിക്കുവാൻ കൃപ തരുന്നത് കർത്താവ് തന്നെയാണ്. അപ്പോസ്തലനായ യോഹന്നാൻ്റെ കാൽ കീഴിൽ വചനം പഠിച്ച പോളിക്കാർപ്പെന്ന ആദരണീയനായ ദൈവഭക്തനെ തോണോട് ചേർത്ത് തീ കൊളുത്തിയപ്പോൾ അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം സ്തുതിഗീതങ്ങളെ പാടി. തീ കത്തിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തോട് യേശുവിനെ തള്ളിപ്പറഞ്ഞ് രക്ഷപ്പെടുവാൻ രാജാവ് ആവശ്യപ്പെട്ടു. പോളിക്കാർപ്പ് ഇങ്ങനെ പറഞ്ഞു: കഴിഞ്ഞ 86 വർഷമായി ഞാൻ യേശുവിനെ, കർത്താവിനെ സ്നേഹിച്ച് ശുശ്രൂഷിക്കുന്നു. എൻ്റെ യേശു ഈ കാലം അത്രയും ഒരു ദോഷം പോലും എനിക്ക് ചെയ്തിട്ടില്ല. എൻ്റെ രാജാവായ യേശുവിനെ ഞാൻ എങ്ങനെ തള്ളിപ്പറയും? ദൈവമക്കൾക്ക് വാടാത്ത കിരീടങ്ങൾ കർത്താവ് കരുതിയിട്ടുണ്ട്. വാടുന്ന ഒലിവ് കിരീടം പ്രാപിച്ചവർ ഭൂമിയിൽ ജയിച്ചുവെങ്കിലും ജീവിതത്തിൻ്റെ നിത്യത നിർണയിക്കുന്ന ഓട്ടക്കളത്തിൽ പതറി വീഴുന്നു. എന്നാൽ ദൈവ പൈതലിന് ഒരു ജയമുണ്ട്. ജയകിരീടങ്ങൾ ഓട്ടം പൂർത്തീകരിക്കുവാൻ കൃപ നൽകുന്ന യേശു കർത്താവ് അവരുടെ ശിരസിൽ ചൂടിക്കും. 1 കൊരിന്ത്യർ 9:24. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുദ് പ്രാപിക്കുന്നുള്ളൂ. നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. യേശുവിൽ എളിയ ശുശ്രൂഷകൻ, ഈരാളിലച്ചൻ.